take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. ഞാനിപ്പോൾ കണക്കിൽ നെക്സ്റ്റ് 𝐬𝐵𝐴𝐺 എൻ്റെ ഒരു ഫോൺ റിപ്പയറിന് മേടിക്കാനായിട്ട് വന്നതാണ്. ഒരു 2 ദിവസം മുന്നേ ഞാനൊരു ട്രിപ്പ് പോയിരുന്നു. ജസ്റ്റ് ഫോണൊന്ന് കടലിൽ പോയി പാറയിൽ വാട്ടർ ഡാമേജ് ആയിരുന്നു. ഒരുപാട് സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു. ഒന്നെങ്കിലും സ്പെയറിൻ്റെ അവൈലബിലിറ്റിൻ്റെ പ്രശ്നം പറയുന്നത് ദിവസം കൂടുതൽ പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ബിസിനസ് കാര്യങ്ങളെല്ലാം ഈ ഫോണിലാണുള്ളത്. അപ്പോൾ എനിക്ക് ഫോണില്ലാതെ പറ്റത്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് റെഡിയാക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രമേ എൻ്റെ ഫ്രണ്ടിലുള്ളത്. മൊബൈൽ ഫോൺസ് മാത്രം റിപ്പയറുകളെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ വന്നപ്പോഴാണ് എല്ലാം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. ലാപ്ടോപ്സ്, എയർപോഡ്സ്, പിന്നെ ആപ്പിൾ വാച്ച്, ഗെയിമിംഗ് കൺസോളുകളൊക്കെ ഇല്ലേ നമ്മളെ എക്സ്ബോക്സ്, പ്ലേ സ്റ്റേഷൻ എന്നുള്ള എല്ലാ സംഭവം റെഡിയാക്കുമെന്ന് അറിഞ്ഞത് അങ്ങനെ നല്ല ഒരു ഇതായിട്ട് തോന്നി. അതെനിക്ക് കോൺഫിഡൻസ് കൂടുതൽ തന്നു കേട്ടോ എൻ്റെ ഐഫോൺ ഇവിടെ റെഡിയാക്കാൻ കൊടുക്കാനായിട്ട്. പലരോട് ഞാൻ അന്വേഷിച്ചിട്ടാണ് ഈ നെക്സ്റ്റ് 𝐬𝐵𝐴𝐺 കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഇതൊരു പ്രീമിയം സർവീസ് ഉള്ള കാര്യം. അപ്പം എൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമായിരുന്നു എൻ്റെ ഡേറ്റയും എൻ്റെ കാര്യങ്ങളും. ഇവിടെ നെക്സ്റ്റ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ഡിസ്പ്ലേ അവർ വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്താണ് റിപ്പയർ ചെയ്യുന്നത് എല്ലാം നിങ്ങൾക്ക് അറിയാം. നിങ്ങളുടെ ഡാറ്റയും കാര്യങ്ങളൊന്നും സംഭവിക്കില്ലെന്ന് ഞാനിപ്പം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കടക്ക് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് വന്നത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നല്ലൊരു സംഭവമാണ്. കാര്യം ഞാനിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പ്രീമിയം ഒരു ആപ്പിൾ സർവീസ് സെൻ്ററിലൊക്കെ കണ്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഈ കാര്യം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ എൻ്റെ പേഴ്സണൽ ഇത് വെച്ചിട്ട് ഞാൻ പറയുന്നു.